ഹായ്, ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് നമ്മൾ പാലക്കാട് ലിപ്പിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ചുക്ക് കരിപ്പെട്ടിയാണ്. ഹെൽത്ത് നെസ്റ്റിൻ്റെ പ്രോഡക്റ്റാണിത്. അതുപോലെ തന്നെ നമുക്ക് പനിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് തൊണ്ടയ്ക്ക് കിച്ച് അനുഭവപ്പെടുമല്ലോ, അപ്പോഴും അതുപോലെ തന്നെ നമുക്ക് ബ്രീത്തിങ് പ്രശ്നം വരുമ്പോഴൊക്കെ നമുക്ക് ഇത് ചുക്ക് കരിപ്പെട്ടി കാപ്പി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. അതുപോലെ രാവിലെ ചായയ്ക്ക് പകരമായിട്ട് നമ്മളിത് കാപ്പിയായിട്ട് ഉപയോഗിക്കുന്നത് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ലിബിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ലിബിനെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.